നമസ്കാരം. കലയുടെ സർഗമുഖങ്ങളൊരായിരം അഴകിൽ വിരിയും മലനാടേ എന്നൊരു പാട്ടുണ്ട്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ശ്രീകുമാരൻ തമ്പി എഴുതിയ ഒരു ഗാനം, വളരെ പ്രസിദ്ധമാണ്. കലകൾക്ക് എന്താണ് പ്രാധാന്യം? കല സഹൃദയ ഹൃദയാഹ്ലാദിനി എന്നാണ് പറയുന്നത്. സഹൃദയനായ ആസ്വാദകൻ്റെ ഹൃദയത്തിൽ ആഹ്ലാദം കൊടുക്കാൻ പറ്റുന്നതാണ് കല. കേരളത്തിൻ്റെ കലാപാരമ്പര്യം പരിശോധിച്ചാൽ ഈ പറഞ്ഞ ആയിരത്തിലോ രണ്ടായിരത്തിലോ നിൽക്കുന്ന കലകളല്ല നമുക്കുള്ളത്. കലകളുടെ വളരെ വലിയ ഒരു വിപുലമായ ശേഖരം കേരളത്തിലുണ്ട്. കേരളത്തിന് പുറത്തുള്ള ഒരാൾ കേരളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, കേരളത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ പച്ചപ്പും കായൽപ്പരപ്പിൻ്റെ സൗന്ദര്യവും എല്ലാം മനസ്സിലേക്ക് വരുന്നതോടൊപ്പം തന്നെ കയറി വരുന്ന ഒന്നാണ് ഒരു കഥകളി വേഷത്തിൻ്റെ ചിത്രം, അല്ലെങ്കിൽ ഒരു തെയ്യത്തിൻ്റെ ചിത്രം എന്ന് പറയുന്നത്. ഒരു സംസ്കൃതിയെ, ഒരു പ്രദേശത്തെ അതിന് പുറത്ത്, പുറം ലോകത്ത് അടയാളപ്പെടുത്തുന്നത് പലപ്പോഴും കലകളിലൂടെയാണ്. നമ്മുടെ കേരളത്തിൻ്റെ സമ്പന്നമായ കലാപൈതൃകത്തിലൂടെ ഒന്ന് ഓടി പോവുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം. കേരളത്തിലെ ആദിവാസി സമൂഹം പണ്ടുമുതലേയുള്ള ആളുകൾ വളരെ വ്യത്യസ്തങ്ങളായ അനവധി കലകളുടെ ഒരു കേദാരഭൂമിയാണ് ആദിവാസി സമൂഹത്തിൻ്റെ ആവാസ കേന്ദ്രങ്ങൾ. വ്യത്യസ്തമായ ധാരാളം കലകൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നാടൻ കലകളുണ്ട്. നാടൻ കലകൾ വളരെ വിശാലമായ, വിപുലമായ ഒരു ശ്രേണിയാണ്. പൂതനും തിറയും കുമ്മാട്ടിയും അങ്ങനെ തുടങ്ങി ഗെയിമുകൾ അടങ്ങുന്നത് ഉൾപ്പെടെയുള്ള പല കലകൾ, അതേപോലെ തന്നെ ഓരോ ആഘോഷങ്ങൾക്കും അനുയോജ്യമായ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കൈകൊട്ടിക്കളി, കോൽക്കളി പോലുള്ള കലകൾ, ഇങ്ങനെ ധാരാളം കലകൾ നാടൻ കലകളുണ്ട്. അതിൻ്റെയും അടുത്ത ഒരു തലമാണ് അനുഷ്ഠാന കലകൾ. കേരളത്തിലെ അനുഷ്ഠാന കലകൾ ലോകമെങ്ങും പ്രസിദ്ധമായവയാണ്. പലതരത്തിലുള്ള അനുഷ്ഠാന കലകളുണ്ട്. ഓരോ അനുഷ്ഠാനങ്ങളോടും ബന്ധപ്പെട്ട്, ഓരോ കാവുകളോടും ബന്ധപ്പെട്ട്, ക്ഷേത്രങ്ങളോടും ബന്ധപ്പെട്ട് മുള്ളുവൻ പാട്ട് പോലെയും തീയാട്ടും തിറയാട്ടവും പോലെയുമുള്ള പലതരം കലകൾ. ഈ അനുഷ്ഠാന കലകളുടെ തിലകക്കുറിയായി നിൽക്കുന്ന രണ്ടെണ്ണമാണ് ഉത്തര മലബാറിൽ മനുഷ്യൻ ദൈവമായി മാറുന്ന, മനുഷ്യൻ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ദൈവമായി അവരെ അനുഗ്രഹിക്കുന്ന തെയ്യവും, അതേപോലെ തന്നെ തെക്കൻ കേരളത്തിലുള്ള പടയണി. രണ്ടും വളരെ വലിയ കോലങ്ങൾ സൃഷ്ടിച്ച് താളാത്മകമായ ചുവടുവയ്പ്പുകളോടെ വളരെ മനോഹരമായ വായ്ത്താരികളിലൂടെ, ഗാനങ്ങളിലൂടെയെല്ലാമാണ് ഈ രണ്ട് കലകളും മനുഷ്യരിലേക്ക് എത്തുന്നത്. ഇങ്ങനെയുള്ള ഗോത്രകലകളും നാടൻ കലകളും എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ശാസ്ത്രീയ കലകൾ, വളരെ വിപുലമായ ശാസ്ത്രീയ കലകൾ, വൈവിധ്യമാർന്ന ശാസ്ത്രീയ കലകളുടെ ഒരു വിളനിലമാണെന്ന് തന്നെ കേരളത്തെ വിശേഷിപ്പിക്കാം. സംസ്കൃത നാടകങ്ങൾ നോക്കിയാൽ, സംസ്കൃത നാടകങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു പ്രദേശം ഒരുപക്ഷെ കേരളമായിരിക്കും. ഭാസനെ പോലെയുള്ള സംസ്കൃത കവികൾ രചിച്ച പഴയകാല നാടകങ്ങൾ ഇന്നും തനിമയോടെ അവതരിപ്പിക്കുന്ന കൂടിയാട്ടം എന്നൊരു തിയേറ്റർ ആർട്ട് നമുക്കുണ്ട്. കൂടിയാട്ടമാണ് ഒരുപക്ഷെ കേരളത്തിലെ ശാസ്ത്രീയ കലകളുടെ മുഴുവൻ അടിത്തറയായി വരുന്ന ഒന്ന് കൂടിയാട്ടമാണ്. യുനെസ്കോ തന്നെ ശ്രേഷ്ഠകലയായി അംഗീകരിച്ച കൂടിയാട്ടം ഇന്നും പഠിക്കുകയും പഠിപ്പിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കലയാണ്. കൂടിയാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഭാരതീയ നാട്യശാസ്ത്ര സങ്കല്പങ്ങളനുസരിച്ച് അഭിനയം നാല് വിധമാണ്. ഒന്ന് ആഹാര്യം. ആഹാര്യമെന്ന് പറഞ്ഞാൽ വേഷവിധാനങ്ങൾ കൊണ്ടും മുഖത്തെഴുത്തു കൊണ്ടും ഉണ്ടാക്കുന്ന ഒരു അഭിനയമാണ്. ഒരു കഥാപാത്രം രംഗത്ത് വന്നാൽ ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവം, അയാൾ എത്തരക്കാരനാണ്, വളരെ പൗരുഷമുള്ള ഒരാളാണോ, ധീരോദാത്തനാണോ, അതോ അയാൾ നെഗറ്റീവ് സ്വഭാവമുള്ള ആളാണോ എന്നെല്ലാം അറിയാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ആഹാര്യ അഭിനയത്തിലൂടെ വരുന്നത്. രണ്ടാമത്തേത് ആംഗികം. ആംഗിക അഭിനയം എന്ന് പറയുന്നത് അംഗങ്ങളെ കൊണ്ട്, അംഗോപാംഗങ്ങളെ കൊണ്ടുള്ള അഭിനയമാണ്. കൈമുദ്രകളും അതേപോലെ തന്നെ നൃത്തച്ചുവടുകളും മുഖത്ത മാംസപേശികളുടെ ചലനം വരെ ആംഗികാഭിനയത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയാം. മൂന്നാമത്തേത് വാചികം. വാചികമെന്ന് പറയുന്നത് വാക്കുകളെ കൊണ്ടുള്ള അഭിനയമാണ്. സംസാരിക്കുക, ശബ്ദങ്ങൾ ഉണ്ടാക്കുക മുതലായവ വാചികാഭിനയത്തിൻ്റെ ഭാഗമായി വരുന്നു. വാചികവും കഴിഞ്ഞാൽ പിന്നെയുള്ളത് സാത്വികാഭിനയമാണ്. സൂക്ഷ്മതലത്തിൽ ആ നടൻ്റെ മനസ്സിൽ ആ കഥാപാത്രത്തെ ആവാഹിച്ച് ആ കഥാപാത്രത്തിൻ്റെ മാനസികാവസ്ഥ അതേ തനിമയോടെ പ്രേക്ഷകനിലേക്ക് സംക്രമിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് സാത്വികാഭിനയത്തിൻ്റെ പ്രത്യേകത. ഈ നാലുവിധ അഭിനയങ്ങളുടെയും സമഞ്ജസ സമ്മേളനത്തിലൂടെ, അതുപോലെ തന്നെ വളരെ ശൈലീകൃതമായ സൂക്ഷ്മമായ അഭിനയ സമ്പ്രദായത്തിലൂടെയാണ് കൂടിയാട്ടം വളർന്ന് വികസിച്ച് വരുന്നത്. ഒരു കാര്യം, ഒരു വാചകത്തിൽ വളരെ വേഗം പറയാവുന്നൊരു കാര്യം, ഒരു പക്ഷേ 5ഓ 10ഓ മിനിറ്റ് എടുത്ത് വളരെ വിശാലമായി കണ്ണുകൾ കൊണ്ടും മുഖത്തെ അഭിനയം കൊണ്ടും കൈകളുടെ ചലനങ്ങൾ കൊണ്ടും എല്ലാം അഭിനയിച്ചാണ് കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്.
വളരെ വ്യത്യസ്തമായ രീതിയിൽ വാചികാഭിനയം ഈ കൂടിയാട്ടത്തിലെ കഥാപാത്രങ്ങൾ നടന്മാർ തന്നെ സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലുന്ന രീതിയിലാണ്. പിറകിലൊരു മിഴാവിൻ്റെ മിഴാവ് എന്ന് പറയുന്ന ഒരു താളവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി കൂടിയാട്ടം അവതരിപ്പിക്കപ്പെടുന്നു. കൂടിയാട്ടത്തിൻ്റെ വളർച്ചയായി വന്നു എന്ന് തന്നെ പറയാവുന്ന രണ്ട് കലകളാണ് കൃഷ്ണനാട്ടവും രാമനാട്ടവും. കൃഷ്ണനാട്ടം വളരെ ഒരു പഴയ രീതിയിൽ തന്നെ ഒരു അനുഷ്ഠാനം പോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് അവതരിപ്പിക്കേണ്ട മുന്നോട്ട് പോകുമ്പോൾ രാമനാട്ടം വളർന്ന് കേരളത്തെ ലോകാന്തരങ്ങളിൽ മുഴുവൻ അടയാളപ്പെടുത്തുന്ന കഥകളി ആയിട്ട് മാറി. അവിടെ ഈ കൂടിയാട്ടത്തിൻ്റെ അഭിനയ സങ്കേതങ്ങളെ വളരെ വിശാലമായ ക്ലിഷ്ടമായ ആസ്വാദകരിലേക്ക് എത്താൻ ഏറെ ബുദ്ധിമുട്ടുള്ള അഭിനയ സങ്കേതങ്ങളെ കുറച്ചുകൂടി ലളിതവൽക്കരിച്ച് ആഹാരത്തെ വേഷവിധാനങ്ങളെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി ആണ് കഥകളി അവതരിപ്പിക്കുന്നത്. കഥകളിയുടെ മറ്റൊരു പ്രത്യേകത, കൂടിയാട്ടത്തിൽ വാചികാഭിനയം നടൻ തന്നെ ശ്ലോകങ്ങൾ ചൊല്ലുന്നതാണ് എങ്കിൽ കഥകളിയിലേക്ക് വന്നപ്പോൾ വാചികാഭിനയത്തിൻ്റെ ആ ഭാഗം മുഴുവൻ എടുത്ത് പിന്നിൽ നിൽക്കുന്ന ഗായകരിലേക്ക് കൊടുത്തു. അങ്ങനെ കേരളത്തിൻ്റെ തനിമയാർന്ന സംഗീതത്തെ പുറത്തുനിന്ന് വന്ന കർണാടക സംഗീതം പോലെയുള്ള കാര്യങ്ങൾ കൂടി ഉൾച്ചേർത്തുകൊണ്ട് കഥകളി സംഗീതത്തിൻ്റെ വളരെ പുതിയ ഒരു ശാഖയും വന്നു. കൂടിയാട്ടത്തിൽ മിഴാവ് മാത്രമായിരുന്നു താളവാദ്യമായി ഉപയോഗിച്ചിരുന്നതെങ്കിൽ കഥകളിയിലേക്ക് വന്നപ്പോൾ ചെണ്ടയും മദളവും ചേർക്കുന്ന വ്യത്യസ്തമായൊരു താളപ്രപഞ്ചം കഥകളിയിലുണ്ടായി. കഥകളി വളർന്നതും കഥകളി കേരളത്തെ ലോകത്തിൽ അടയാളപ്പെടുത്തിയതെല്ലാം നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. കഥകളിയുടെ പ്രോത്സാഹനത്തിന് വേണ്ടി മഹാകവി വള്ളത്തോൾ സ്ഥാപിച്ച കേരള കലാമണ്ഡലം ഇന്ന് കേരളീയ കലകളുടെ മുഴുവൻ ഈറ്റില്ലമായി ലോകപ്രസിദ്ധമായി നിലകൊള്ളുന്ന കഥയും നമുക്കെല്ലാം അറിയാവുന്നതാണ്. കഥകളി ആ രീതിയിൽ വളർന്ന് പെർഫെക്റ്റായി മുന്നോട്ട് പോയി. മറ്റൊന്ന് കൂടിയാട്ടത്തിലുണ്ടാകുന്ന വേറൊരു കാര്യം, കൂടിയാട്ടത്തിൽ വിദൂഷകൻ എന്നൊരു കഥാപാത്രം പ്രത്യക്ഷപ്പെടാറുണ്ട്. നായകൻ്റെ രാജാവോ ഒക്കെ ആയിരിക്കും നായകൻ. ആ നായകൻ്റെ തോഴനായിട്ട് വരുന്ന ഒരാളാണ് വിദൂഷകൻ. വിദൂഷകൻ്റെ പ്രത്യേകത, വിദൂഷകൻ സംസാരിക്കും, മലയാളത്തിലാണ് സംസാരിക്കുക. ഒരു വള്ളുവനാടൻ ശൈലിയിലുള്ള മലയാളത്തിൽ വിദൂഷകൻ പറയും. ഈ പറയുന്നതോടൊപ്പം സമകാലീന സംഭവങ്ങളെ കോർത്തിണക്കും. മുന്നിലിരിക്കുന്ന പ്രേക്ഷകനെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു രീതിയിലാണ് വിദൂഷകൻ വന്നത്. അതുകൊണ്ട് തന്നെ ഈ വിദൂഷകന് കുറേ കൂടി അധികം ജനപ്രീതി കിട്ടി. മലയാളം അറിയാവുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ആസ്വദിക്കാമെന്നുള്ളത് കൊണ്ട് വിദൂഷകൻ ജനപ്രിയമായി മാറി. അപ്പോൾ വിദൂഷകനെ അടർത്തിയെടുത്ത് ഒരു പുതിയ കലാരൂപം ഉണ്ടാക്കുകയാണ് അവർ ചെയ്തത്. കൂടിയാട്ടത്തിൽ വിദൂഷകൻ മാത്രം വന്ന് കഥ പറയുന്നതാണ് ചാക്യാർ കൂത്ത് എന്ന് പറയുന്ന ഒരു കല. ചാക്യാർ കൂത്ത് വളർന്നു വികസിച്ചു. ചാക്യാർ കൂത്തിൻ്റെ പ്രത്യേകത, പഴയ കാലങ്ങളിലൊക്കെ ആരെയും വിമർശിക്കാനും എന്ത് കണ്ടാലും അതിനെക്കുറിച്ച് പറയാനും ഹാസ്യത്തിൻ്റെ മേമ്പിടി ചേർത്ത് പറയുന്ന ചാക്യാർമാരുണ്ടായിരുന്നു. ചാക്യാർ കൂത്ത് അങ്ങനെ പ്രത്യേക ഒരു കലയായി വളർന്നു. പിന്നെ നമുക്കെല്ലാം അറിയാവുന്നതാണ്, ചാക്യാർ കൂത്ത് പറയുമ്പോൾ പിറകിലിരുന്ന് മിഴാവ് വായിച്ചിരുന്ന നമ്പ്യാർ ഉറങ്ങിപ്പോയി. ആ നമ്പ്യാരെ ചാക്യാർ പരിഹസിച്ചു. അപ്പോൾ നമ്പ്യാർ ചെയ്തത്, നമ്പ്യാർ അവിടെ നിന്ന് പോയി ഒരു പുതിയ കല ഉണ്ടാക്കുകയാണ് ചെയ്തത്. കുഞ്ചൻ നമ്പ്യാർ, കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ എന്നറിയപ്പെടുന്ന അദ്ദേഹം പോയി ഓട്ടൻതുള്ളൽ എന്ന മറ്റൊരു കലാരൂപം ഉണ്ടായിക്കൊണ്ടുവന്നു. കുഞ്ചൻ നമ്പ്യാരുടെ പ്രസക്തി പലതാണ്. ഓട്ടൻതുള്ളൽ എന്നുള്ള കലാരൂപം ഉണ്ടാവുകയും ആ കലാരൂപത്തെ സഹൃദയ സമക്ഷം അവതരിപ്പിക്കുകയും ചെയ്തതോടൊപ്പം തന്നെയാണ് ഓട്ടൻതുള്ളലിൻ്റെ സാഹിത്യമാണ് മലയാളത്തിലെ ഫലിതത്തിൻ്റെ നർമ്മബോധത്തിൻ്റെ ആക്ഷേപഹാസ്യത്തിൻ്റെയൊക്കെ തുടക്കം. കുഞ്ചൻ നമ്പ്യാരിൽ നിന്ന് വളർന്നു വന്നതാണ് ഇ വി കൃഷ്ണപിള്ളയും സഞ്ജയനെ പോലുള്ളവർ തുടങ്ങി വടക്കേക്കൂട്ടാല നാരായണൻ നായർ എന്നറിയപ്പെടുന്ന എന്ന പേരുള്ള വി കെ എൻ എന്ന സറ്റയറിൻ്റെ ആക്ഷേപഹാസ്യത്തിൻ്റെ മലയാളത്തിൽ തമ്പുരാൻ വരെ എത്തി നിൽക്കുന്നൊരു സാഹിത്യശാഖയും കുഞ്ചൻ നമ്പ്യാരുടെ തുടർച്ചയായിട്ട് ഉണ്ടായി വന്നു. ചാക്യാർ കൂത്തിനെ വീണ്ടും ലളിതവൽക്കരിച്ചിട്ടാണ് പാഠകം എന്നൊരു കലയുണ്ടാകുന്നത്. ആ പാഠകം ഇങ്ങനെ പ്രചാരത്തിലുള്ള സമയത്താണ് ഹരികഥ എന്ന പേരിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരു കഥ പറയൽ സമ്പ്രദായം. അത് കർണാടക സംഗീതമാണ് അവർ ഉപയോഗിക്കുന്നത്. കർണാടക സംഗീതത്തിൻ്റെ കീർത്തനങ്ങൾ കൂടി പാടിക്കൊണ്ട് ദൈവീകമായ കഥകൾ പറയുന്ന ഹരികഥയും കേരളത്തിലേക്ക് വന്നു. ആ ഹരികഥയുടെ കൂടി ചുവട് പിടിച്ചാണ് കുറേ അധികം കാലം കേരളത്തിലെ അരങ്ങുകൾ മുഴുവൻ ഉണ്ടായിരുന്ന കഥാപ്രസംഗം എന്ന് പറയുന്ന ഒരു കലയുണ്ടായി വന്നത്. ഹരികഥയിൽ കർണാടക സംഗീതമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കഥാപ്രസംഗത്തിലേക്ക് വന്നപ്പോൾ ലളിതമായ ഗാനങ്ങളായി മാറി. കുറേ കാലം കഥാപ്രസംഗം ഏറ്റവും ജനപ്രിയമായ ഒരു കലയായി മാറി. കുറേയധികം കാലമുണ്ടായിരുന്നു ഇന്ന് കഥാപ്രസംഗം കാര്യമായിട്ട് ഉണ്ടാവാറില്ല. അങ്ങനെ ഒരു ശാഖയും കൂടി കൂടിയാട്ടത്തിൽ നിന്ന് വളർന്നു വന്നു. കൂടിയാട്ടത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയാനുള്ള കാരണം, കൂടിയാട്ടമാണ് കേരളീയ ശാസ്ത്രീയ കലകളിൽ പലതിൻ്റെയും ഒരു അടിസ്ഥാനശിലയായി നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. അതിനോടൊപ്പം തന്നെ ശാസ്ത്രീയ നൃത്തമായ മോഹിനിയാട്ടം, കേരളത്തിൻ്റെ തനത് കലയായ മോഹിനിയാട്ടം, കൈകൊട്ടിക്കളി, അങ്ങനെ പലതരം കലകൾ ഉണ്ടായി വരുന്നു. താള വൈവിധ്യം കേരളത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇത്രയധികം വാദ്യങ്ങളുള്ള മറ്റൊരു പ്രദേശം ലോകത്തുണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ആദിവാസി സമൂഹത്തിലെ അവർക്ക് ഈ കാട്ടിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ മുതൽ കൊണ്ടുണ്ടാക്കിയ വാദ്യങ്ങൾ മുതൽ ചർമ്മവാദ്യങ്ങളുടെ വളരെ വലിയൊരു ശ്രേണിയാണ് നമുക്കുള്ളത്. പറയും തുടിയും പോലുള്ള സാധാരണ ഉപകരണങ്ങൾ, ഉടുക്ക്, ഇടയ്ക്ക, അങ്ങനെ തുടങ്ങി എല്ലാ വാദ്യങ്ങളുടെയും മേലെ നിൽക്കുന്ന 18 വാദ്യങ്ങളും ചെണ്ടയ്ക്ക് താഴെ എന്നാണ് പറയുക. ചെണ്ടയാണ് ഏറ്റവും അധികം ജനപ്രിയമായിട്ടുള്ള, ഏറ്റവും അധികം സ്ഥലങ്ങളിലെത്തിയിട്ടുള്ള കേരളീയ വാദ്യം. 150, 200, 300 ആളുകൾ ഒരുമിച്ച് നിന്ന് ഒരേ താളത്തിൽ വളരെ പതിഞ്ഞ മട്ടിൽ തുടങ്ങി കൂർപ്പിച്ച് ഒരു മേളത്തിൻ്റെ ഗോപുരം സൃഷ്ടിക്കുന്ന മേളശൈലി വേറെ ലോകത്ത് മറ്റൊരിടത്തും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പഞ്ചാരി മേളവും പാട്ടിമേളവും ഒക്കെ കണ്ട് വിദേശീയരായ കലാസ്വാദകർ, പെർക്കഷനിസ്റ്റുകൾ അന്തം വിട്ട് നിന്ന് പോകുന്ന അവസരം ഉണ്ടായിട്ടുണ്ട്. അത്ര ഉദാത്തമാണ് ആ മേള കലകൾ. അങ്ങനെ ഒരു മേള കലകൾ തൃശ്ശൂർ പൂരമൊക്കെ നമുക്കറിയാം. തൃശ്ശൂർ പൂരത്തിൻ്റെയൊക്കെ പ്രത്യേകത, വള്ളുവനാടൻ ഉത്സവങ്ങളുടെയും പൂരങ്ങളുടെയും എല്ലാം പ്രത്യേകത, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഇത്തരം മേളങ്ങളുടെ ഒരു സിംഫണി അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ താളവാദ്യങ്ങളുടെ ഒരു നിരയും നമുക്കുണ്ട്. ഈ കലകളെല്ലാം അവതരിപ്പിക്കുന്ന അനവധി കലാകാരന്മാർ, ആ കലാകാരന്മാർ ഈ കലകൾ കൊണ്ട് ജീവിക്കുന്നവരാണ്, ഈ കലയെ നാടിന് പുറത്ത് എത്തിക്കുന്നവരാണ്. അവരുടെ നിലവിലുള്ള അവസ്ഥയെക്കുറിച്ചു കൂടി നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ലോകം മുഴുവൻ പടർന്നു പിടിച്ച് ലോകത്തെ മുഴുവൻ വിറപ്പിച്ച മഹാമാരിയുടെ ഒരു നിഴലിലാണ് നമ്മളിപ്പോൾ. ഈ മഹാമാരി, ആദ്യം മഹാമാരി ഉണ്ടായ ദോഷമല്ല, ആ മഹാമാരി വന്നപ്പോൾ നമുക്ക് ചെയ്യേണ്ടി വന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒത്തുചേരലുകൾ, കൂട്ടായ്മകളെല്ലാം ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു. വേറെ വഴിയില്ല, അതൊക്കെ ഒഴിവാക്കിയേ പറ്റൂ ഈ മഹാമാരിയെ പ്രതിരോധിക്കണമെങ്കിൽ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത്തരം കലകൾ അവതരിപ്പിച്ച് കൊണ്ടിരുന്ന ഉത്സവങ്ങളും പെരുന്നാളുകളും എല്ലാം ഇല്ലാതായി. അതോടുകൂടി ഈ കലാകാരന്മാർക്ക് കലാവതരണത്തിനുള്ള സാധ്യത തന്നെ ഇല്ലാതായി എന്നുള്ളതാണ് ഒരു കാര്യം. അതുകൊണ്ട് അവരുടെ ജീവിതമാർഗം മുട്ടി പല കലാകാരന്മാരും വളരെ വിഷമം അനുഭവിക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോഴുള്ളത്. നമ്മളെപ്പോഴും ഈ കലകളെ എടുത്ത് ഉയർത്തിപ്പിടിച്ച് ലോകസമക്ഷം അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ ആ കലാകാരന്മാർ ഇന്ന് ബുദ്ധിമുട്ടിലാണ്. ഈ കല അവതരിപ്പിക്കുമ്പോൾ കലാവതരണം മാത്രമല്ല, അതോടൊപ്പം അവരുടെ ഒരു സാധകം കൂടി നടക്കുകയാണ്. പ്രേക്ഷകനുമായി സംവദിക്കുന്നവയാണ് ഈ കലകളെല്ലാം. പ്രേക്ഷകൻ്റെ കൂടി പങ്കാളിത്തോടു കൂടിയാണ് ഈ കലകളെല്ലാം അവതരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കലകൾ അവതരിപ്പിച്ച് അതിനെ സ്ഫുടം ചെയ്തെടുത്ത് രാഗിമിനുക്കി കൂടുതൽ കൂടുതൽ മെച്ചങ്ങളിലേക്ക് പോകാനുള്ള അവസരം കുറയുകയും അതോടൊപ്പം അവർക്ക് വരുമാനമില്ലാതാവുകയും ചെയ്തൊരവസ്ഥയാണ്. പല കലകളും ഇപ്പോൾ നമ്മളുടെ പുതിയ നവ മാധ്യമങ്ങളുടെ സഹായത്തോടെ ഓൺലൈനായിട്ടൊക്കെ അവതരിപ്പിക്കുന്ന സമ്പ്രദായം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും അവർക്ക് ആവശ്യമായ ഒരു ജീവിത സൗകര്യം കൊടുക്കാൻ അത്തരം അവതരണങ്ങൾ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, കേരളീയ കലകളെല്ലാം തന്നെ പ്രേക്ഷകനുമായി വളരെ അടുത്ത് സംബന്ധിക്കുന്ന കലകളാണ്. പ്രേക്ഷകനില്ലാതെ കലാവതരണത്തിനൊരു പൂർത്തി ഉണ്ടാവുകയില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കലാകാരന്മാരെ, മഹാമാരി മൂലം വളരെ അധികം ക്ലേശം സഹിക്കുന്ന, ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഈ കലാകാരന്മാരെ ഒന്ന് സഹായിക്കാനും അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുമുള്ള മനസ്സുകൂടി കേരളീയരായ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ സമയത്ത് നിങ്ങളോട് ഉദ്ബോധിപ്പിക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.